ഹലോ ഫ്രണ്ട്സ്, ഷെയർ മാത്തമാറ്റിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതിനോടുള്ള എൻ്റെ മെസ്സേജ്, സ്റ്റോക്ക് മാർക്കറ്റിൽ ആർക്ക് വേണമെങ്കിലും ഒരു ദിവസം 1000 2000 3000 അവരെ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ടുണ്ടാക്കാൻ പറ്റും. ബട്ട് അവർ ആ ഒരു എമൗണ്ട്, നേടിയ എമൗണ്ട് വേറൊരു ദിവസമോ മറ്റൊരു മന്തിലോ അവർ കളയുന്നതാണ്. ഇയർലി അവർ പ്രോഫിറ്റബിൾ ആയിരിക്കില്ല, മന്തിലി അവർ പ്രോഫിറ്റബിൾ ആയിരിക്കില്ല. ഈ ഒരു സൈക്കിളാണ് സ്റ്റോക്ക് മാർക്കറ്റ് റിപ്പീറ്റ് ചെയ്യണത്. അപ്പോൾ മന്തിലി കൺസിസ്റ്റൻ്റായിട്ട് പൈസ ഉണ്ടാക്കാൻ, മണി ഉണ്ടാക്കാനുള്ള ഒരു ട്രേഡിംഗ് അപ്രോച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ട്രെയിനിങ് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പോ ടെലിഗ്രാമോ ചെയ്യാം. എൻ്റെ നമ്പർ 6282152451. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഇൻട്രാഡേ സ്റ്റോക്ക് സെലക്ഷൻ യൂസിങ് പ്രീ ഓപ്പൺ മാർക്കറ്റ് ആൻഡ് പ്ലാനിങ്. ഇപ്പോൾ ഇൻട്രാഡേ സ്റ്റോക്ക് സെലക്ഷൻ എല്ലാവരുടെയും മെയിൻ പ്രശ്നമാണ്. എന്താണ് ഇൻട്രാഡേ സ്റ്റോക്ക് സെലക്ഷൻ ചെയ്യാനുള്ള ഒരു മെത്തേഡ്, ഏതാണ് ഈസിയസ്റ്റ് മെത്തേഡ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് പ്രീ ഓപ്പൺ മാർക്കറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്. അപ്പോൾ ആ സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമുക്ക് ബിഗിനേഴ്സിൻ്റെ ഒരു ഇഷ്യൂസിനെ കുറിച്ച് കുറച്ചൊന്ന് കവർ ചെയ്യാം, വളരെ ജസ്റ്റ് ഒരു 2 മിനിറ്റിൽ. അതായത് ബിഗിനേഴ്സിൻ്റെ ഇഷ്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് സ്ട്രാറ്റജി ഉണ്ടാവും, പക്ഷേ അവർ ഓവർ ട്രേഡ് ചെയ്യും. അതായത് ആ സ്ട്രാറ്റജി വെച്ചിട്ട് എത്ര സിഗ്നൽസ് വരുന്നുണ്ടോ ഒരു ദിവസം അത്ര ട്രേഡ്സ് അവർ ചെയ്യും. 20 വേണമെങ്കിൽ ചെയ്യാം, 100 വേണമെങ്കിലും ചെയ്യാം. പിന്നെ അവർ ദേ കെ നോട്ട് ഡു ഹോംവർക്ക്, അവർ ഹോംവർക്ക് ചെയ്യില്ല. അതായത് ഇതിന് ട്രേഡ് എടുക്കുന്നതിന് മുന്നേ ആ സ്റ്റോക്ക് എവിടെയാണ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും അവർ ഹോംവർക്ക് ചെയ്യില്ല. അത് അവരൊരു ഇഷ്യൂ ആണ്. പിന്നെ അവർക്ക് പ്ലാൻ ഉണ്ടാവില്ല, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എൻട്രി ചെയ്യേണ്ടത്, എവിടെ എക്സിറ്റ് ചെയ്യണം, എത്ര പ്രോഫിറ്റ് കിട്ടും, എത്ര ലോസ് വരും, എത്ര ബ്രോക്കറേജ് വരും, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ പ്ലാൻ ചെയ്യില്ല. പിന്നെ അവർക്ക് ആ സ്റ്റോക്കിനെ കുറിച്ചിട്ട്, അവർ ഇന്നൊരു ദിവസം ഒരു സ്റ്റോക്ക് ഇപ്പോൾ മൂവ്മെൻറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ സ്റ്റോക്കിൽ അവർ ട്രേഡ് ചെയ്യും. അവർക്ക് ആ സ്റ്റോക്കിനെ കുറിച്ചിട്ട് ഒരു കാര്യവും അറിയില്ല. ആ സ്റ്റോക്കിൽ എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ, ആ സ്റ്റോക്ക് എങ്ങനെ പെർഫോം ചെയ്തത്, അതിന് ട്രെൻഡിങ് ആയിരുന്നു, ആ കാര്യങ്ങളൊന്നും അവർ അറിയില്ല. ഇതൊക്കെയാണ് ബിഗിനേഴ്സിൻ്റെ ഇഷ്യൂസ്. അതായത് അവർക്ക് സ്ട്രാറ്റജി ഉണ്ടാവും, അതായത് എന്തെങ്കിലും സ്ട്രാറ്റജി, ഇപ്പോൾ വേർഡ് പ്ലൈന്, മാക് ഡി, അങ്ങനെ എന്തെങ്കിലും സ്ട്രാറ്റജി ഉണ്ടാവും. അതിൻ്റെ ക്രോസ് ഓവർ ഉപയോഗിച്ചിട്ട് അവർ ട്രേഡ് ചെയ്യും. അതല്ലെങ്കിൽ അവർക്ക് പ്ലാൻ ഉണ്ടാവില്ല, ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ അവർക്ക് സ്റ്റോക്കിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല, അതായത് ട്രെൻഡിങ് സ്റ്റോക്കാണോ, മേജർ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഉണ്ടോ, എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ, ആ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ ഇതിനൊക്കെ ഈസിയസ്റ്റ് വേ, ഒരു ഈസിയസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്താണ് യൂസ് ചെയ്യണത് ട്രേഡിങ്ങിൽ, ഇപ്പോൾ സ്റ്റോക്ക് സെലക്ട് ചെയ്യാനും ട്രേഡ് ചെയ്യാനും പ്ലാൻ ചെയ്യാനും ഈ ഓവർ ട്രേഡ് കുറയ്ക്കാനൊക്കെ. അതിനുള്ളൊരു സിംപ്ലസ്റ്റ് മെത്തേഡാണ് പ്രീ ഓപ്പൺ മാർക്കറ്റ്. ഒരു ബിഗിനേഴ്സിനൊക്കെ സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് എൻ്റെ അഭിപ്രായത്തിൽ പ്രീ ഓപ്പൺ മാർക്കറ്റ്. അപ്പോൾ പ്രീ ഓപ്പൺ മാർക്കറ്റ് എന്ന് വെച്ചാൽ എന്താണ്, അതായത് 9:30 മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിന് മുന്നേ മാർക്കറ്റിലെ ഓർഡേഴ്സ് കളക്ട് ചെയ്യാനുള്ള ഒരു ടൈമിംഗ് ആണ് പ്രീ ഓപ്പൺ. ആ മാർക്കറ്റ് ആ പ്രീ ഓപ്പൺ ടൈമിൽ നമുക്ക് ഏതൊക്കെ സ്റ്റോക്കുകൾ മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട്, എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഐഡിയാസ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം അതെങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഇങ്ങനത്തെ സ്റ്റോക്കുകൾ നമുക്ക് എങ്ങനെയാണ് കിട്ടുക, വളരെ സിമ്പിളാണ്. ഗൂഗിൾ എടുക്കുക, അതിൽ NSE ഇന്ത്യ എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ NSE ഇന്ത്യയുടെ സൈറ്റ് നമുക്ക് ആദ്യം തന്നെ വരും. അപ്പോൾ അതിൽ പ്രീ ഓപ്പൺ മാർക്കറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഒരുപാട് പേർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അതായത് സ്റ്റോക്ക് അന്ന് ആ പ്രീ മാർക്കറ്റ് ഓപ്പൺ ക്ലോസ് ആയിട്ടുണ്ട്. ഒരു 9:08 9:10 ഒക്കെ ആകുമ്പോഴേക്കും പ്രീ ഓപ്പൺ മാർക്കറ്റ് ക്ലോസ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയാൻ പറ്റും അന്ന് ആ സ്റ്റോക്കുകളിൽ ഏതൊക്കെ മൂവ്മെൻറ്റുകളുള്ള സ്റ്റോക്കുകൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ലാസ്റ്റ് ഡേയുടെ ഒരു പ്രീ ഓപ്പൺ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ SBI ലൈഫ് 1.77% മൂവ് ചെയ്തിട്ടുണ്ട്, പവർ ഗ്രിഡ് 1.73 മൂവ് ചെയ്തിട്ടുണ്ട്, ഇൻഡസ്ഇൻഡ് ബാങ്ക് 1% മൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ പെർസെൻറ്റേജ് ഡൗൺ നോക്കുകയാണെങ്കിൽ 0.66 മൂവ്മെൻറ്റ്, 0.57% മൂവ്മെൻറ്റ്, കൂടുതൽ മൂവ്മെൻറ്റ് അപ്സൈഡിലേക്കാണ് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള സ്റ്റോക്ക് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ പ്രീ ഓപ്പൺ മാർക്കറ്റിൽ നമ്മളുടെ ഒരു നിഫ്റ്റി മൂവ്മെൻറ്റ് 0.41% അപ്പ് മൂവ്മെൻറ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റോക്ക് നമുക്ക് നോക്കാം, SBI ലൈഫ് പറയുന്ന സ്റ്റോക്ക് നമ്മൾ ആദ്യം എടുക്കാം. ആദ്യം നമുക്ക് SBI ലൈഫ് എന്ന് പറയുന്ന സ്റ്റോക്ക് നമുക്ക് എടുക്കാം. SBI ലൈഫ് എന്ന് പറഞ്ഞ സ്റ്റോക്ക് സെലക്ട് ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യേണ്ടത് എവിടെയാണെന്നുള്ള കാര്യം നമുക്ക് ഈ പ്രീ ഓപ്പൺ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് പ്രീ ഓപ്പൺ മാർക്കറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇത് നമ്മൾ നോക്കുന്നത് ഒരു 9:10 അപ്പോൾ 9:15 വരെ ടൈമുണ്ട്, ഒരു 5 മിനിറ്റ്സ് ടൈമുണ്ട്. അതൊക്കെ വളരെ ധാരാളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫൈനൽ പ്രൈസ് 1000 rupees 0.70
അവര് 1000-1100 റേഞ്ചിലാണ് ഇതിന് ഓപ്പൺ ആവുന്നത്. അപ്പോൾ തലേ ദിവസം മാർക്കറ്റ് ഓപ്പൺ ക്ലോസ് ചെയ്തത് ഇവിടെ നോക്കി കാണാം. നമുക്ക് ആദ്യം തന്നെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്, അതൊരു മൂല്യം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അത് ക്ലോസ് ചെയ്തത് 983. ഇപ്പം നമുക്ക് ഓപ്പൺ ചെയ്യണത് 1070. ഇതിപ്പോൾ ഈ ചാർട്ടിൽ ഇപ്പോൾ ഈ 5 മിനിറ്റ്സ് ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെയാണ് ഓപ്പൺ ചെയ്യണത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ബട്ടൺ എടുത്തിട്ട് ഡ്രോ ബട്ടൺ എടുത്തിട്ട് ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ക്ലിക്ക് നമ്മളിവിടെ പ്ലോട്ട് ചെയ്യും. ഓക്കെ, അവിടെ നമ്മളിങ്ങനെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ പ്ലോട്ട് ചെയ്യും. പ്ലോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്റ്റോക്കിൻ്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ എങ്ങനെയാണെന്നുള്ള കാര്യം ഒന്ന് നോക്കും. അപ്പം അതിന് 5 മിനിറ്റ് ചാർട്ട് പോരെ, നമുക്ക് മിനിമം ഒരു 1 hour ചാർട്ടെങ്കിലും വേണം. അപ്പോൾ 1 hour ചാർട്ട് ഇട്ടു. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഞാൻ ആ ഡ്രോ ചെയ്ത ലൈൻ ഇവിടെ വളരെ സിമ്പിളായിട്ട് ഇവിടെ ബ്ലാക്ക് ലൈനിൽ കിടക്കുന്നതാണ്. ഇതാണ് ആ ലൈൻ, ഈ ലൈൻ ഞാൻ ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഈ ലൈനാണ് ഇവിടെ ബ്ലാക്ക് ലൈൻ ഓപ്പൺ ചെയ്ത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സൂം ഔട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന് അതൊരു ആ ഈ സ്റ്റോക്ക് ഓപ്പൺ ആയത് ഒരു മേജർ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ വന്നിട്ട് അത് റെസിസ്റ്റൻസ് എടുത്തു, ഇവിടെ വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് തൊട്ടടുത്തുള്ള വേറെ റെസിസ്റ്റൻസുകളൊക്കെ ഹൊറിസോണ്ടൽ റെസിസ്റ്റൻസുകളൊക്കെ ഒന്ന് നമുക്ക് ഈ ലൈൻ ഡ്രോ ചെയ്തിട്ട് നമുക്ക് ഡ്രോ ചെയ്യാം. അപ്പോൾ ഹൊറിസോണ്ടൽ ലൈൻ എടുത്തു. അതിന് മേലെയുള്ളൊരു റെസിസ്റ്റൻസ് ലൈൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ ഒരു വിക്ക് പോലെ വന്നിട്ടുണ്ട്, ഇവിടെ വീണ്ടും ഒരു വിക്ക് പോലെ ലൈൻ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഏകദേശം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലൈൻ എടുത്തു. അപ്പം നമുക്ക് സ്റ്റോക്ക് എവിടെയാണ് ഓപ്പൺ ചെയ്യണമെന്ന് അറിയാം. അതിന് പിന്നെ തൊട്ട് താഴെയുള്ള റെസിസ്റ്റൻസ് എവിടെയാണ് നമുക്ക് നോക്കാം. തൊട്ട് താഴെയുള്ള റെസിസ്റ്റൻസ് ജസ്റ്റ് സൂമിന് സൂം ഔട്ട് ചെയ്താൽ കുറച്ച് പ്രാക്ടീസ് ചെയ്തതിന് മനസ്സിലാവും. എനിക്ക് സ്റ്റോക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ വന്നിട്ട് താഴേക്ക് വന്നിട്ട് സ്റ്റോക്ക്, ഇവിടെ വന്നിട്ട് സ്റ്റോക്ക് താഴേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3 points ഒരുമിച്ച് ജോയിൻ ചെയ്ത് കിട്ടുന്ന ഒരു ഏരിയ എനിക്ക് ഇവിടെ കിട്ടി. അപ്പം ഞാൻ ഇവിടെ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യാം, ഒരു ലൈൻ വരച്ചു. പിന്നെ അടുത്തത് അതിൻ്റെ തൊട്ട് താഴെ കുറച്ചും കൂടി മേജറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്, ഇവിടെ സപ്പോർട്ട്, ഇവിടെ സപ്പോർട്ട്, ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല പോയിന്റാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഏരിയാസ് കിട്ടി, അതായത് ഈ സ്റ്റോക്കുകൾ ഈ ഏരിയയിലൊക്കെ റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനുശേഷം സ്റ്റോക്ക് നമ്മൾ 5 minutes ചാർട്ട് ഇട്ടു, 9:15 നമ്മൾ ഓപ്പണായി. 9:15 ഓപ്പൺ ആയപ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വോളിയം വെയ്റ്റഡ് ആവറേജ് പ്രൈസ് യൂസ് ചെയ്യാം. അതിന് നിങ്ങൾ ഇൻഡിക്കേറ്റേഴ്സൊക്കെ യൂസ് ചെയ്യും. വോളിയം വെയ്റ്റഡ് ഇൻഡിക്കേറ്റഡ് ആവറേജ് പ്രൈസ് വ്യൂ ആപ്പിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ പ്രോപ്പർട്ടി അറിയിക്കും. ആ റെഡ് ലൈൻ്റെ താഴെയാണെങ്കിൽ സെൽ സിഗ്നലും റെഡ് ലൈനും മുകളിലാണെങ്കിൽ ബൈ സിഗ്നലുമാണ്. അപ്പോൾ സ്റ്റോക്ക് നമ്മൾ അതേ കറക്റ്റ് ആ ഒരു പോയിന്റിൽ തന്നെ ഓപ്പൺ ആയി. ഓപ്പൺ ആയതിന് ശേഷം സഡൻ ഫോളാണ് സ്റ്റോക്കിനുണ്ടായത്. അതായത് അപ്പോൾ നമുക്ക് മനസ്സിലായി അതൊരു മേജർ റെസിസ്റ്റൻസ് ഉണ്ട്, ആ റെസിസ്റ്റൻസിന് മേലെ സ്റ്റോക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ താഴേക്ക് വന്ന് നമ്മുടെ സെക്കൻഡ് റെസിസ്റ്റൻസിന് അവിടെ ഒരു ചെറിയൊരു സപ്പോർട്ട് എടുത്ത് ഗ്രീൻ കാൻഡിലുണ്ടായി. അപ്പോൾ ഫസ്റ്റത്തെ ഒരു 10-15 minutes ഞാൻ ട്രേഡ് ചെയ്യാൻ ഒരിക്കലും പ്രിഫർ ചെയ്യില്ല, ബിഗിനേഴ്സിനോട് പറയുകയും ചെയ്യില്ല. ആ ഒരു 15 മിനിറ്റിന് ശേഷം പിന്നെ ഒരു സ്റ്റോക്ക് ഈ നമ്മൾ വരച്ച ലൈനിൻ്റെ താഴെ ക്ലോസ് ചെയ്യും. അങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു എൻട്രി പോയിന്റാണ് അവിടെ കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു, സപ്പോർട്ട് ലൈൻ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു ചെയ്തു, വി വാപ്പിന് താഴെയാണ്. അപ്പം നമ്മൾ ഇവിടെ ഒരു സെൽ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഈ ഒരു ലൈനിൻ്റെ മേലല്ലോ ഇവിടെയെങ്കിലും നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം. അത് ഇത്രയും ചെറിയൊരു സ്റ്റോപ്പ് ലോസും നമ്മൾ ടാർഗറ്റ് ഉദ്ദേശിക്കാവുന്ന നമ്മൾ ഓൾറെഡി വരച്ച ലൈനിൻ്റെ അവിടെ വരെ നമുക്ക് ടാർഗറ്റ് നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ നല്ലൊരു റിസ്ക് റിവാർഡ് റേഷ്യോ ട്രേഡാണ്. ആ ട്രേഡ് നമ്മുടെ സക്സസ്സിലേക്ക് വരികയും ചെയ്യും. ഓക്കെ, ഇത് ഫസ്റ്റ് ഒരു എക്സാമ്പിൾ. ഇനി നമുക്ക് സെക്കൻഡ് എക്സാമ്പിൾ എടുത്ത് നോക്കാം, അതായത് പവർ ഗ്രിഡ്. പവർ ഗ്രിഡ് 1.73% മൂവ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നെക്സ്റ്റ് ഇതേപോലെ തന്നെ നമുക്ക് പവർ ഗ്രിഡ് ചാർട്ട് ഇടാം. പവർ ഗ്രിഡ് ചാർട്ടിലിട്ടിട്ട് അതേപോലെ തന്നെ ആദ്യം നോക്കേണ്ടത് പവർ ഗ്രിഡ് എവിടെയാണ് ഓപ്പൺ ചെയ്യണത് നോക്കാം. ഫൈനൽ പ്രൈസ് 244. അപ്പോൾ 244 എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഹൊറിസോണ്ടൽ ലൈൻ വെച്ചിട്ട് ഒരു ലൈൻ വരയ്ക്കാം. അതിവിടെ തന്നെ ആയിരിക്കും. ഇതിപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയതുകൊണ്ട് ഇവിടെ തന്നെ എനിക്ക് നോക്കി വായിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ ചാർട്ട് നോക്കിയിട്ട് വരച്ചാൽ മതി. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ 1 hour ചാർട്ട് ഇടുക. 1 hour ചാർട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് കറക്റ്റ് ഇതിന് മുന്നേ തലേ ദിവസം ഇതുപോലെ തന്നെ ഓപ്പൺ ആയിട്ട് താഴേക്ക് ഡൗൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നിങ്ങൾക്ക് മനസ്സിലായി. ഈ ഒരു ചാർട്ടിൻ്റെ ഏരിയ നമുക്ക് കാണുന്നില്ല, എനിക്കറിയാത്ത കാര്യമാണ്. ഞാൻ പറയുന്നത് ഇതിന് മുന്നത്തെ അതേ സ്ഥലത്ത് തന്നെയാണ്, അതായത് പ്രീവിയസ് ഡേ ഹൈയിലാണ് അത് ഓപ്പൺ ആയിട്ടുള്ളത്.
അത് മാത്രമല്ല ആ ഒരു ദിവസം സ്റ്റോക്ക് മൂവ് ചെയ്തിരിക്കുന്നത് മൊത്തം താഴേക്കും. അപ്പം ഇന്നും അത് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും ഞാൻ അതിൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മാക്സിമം അടുത്ത ലെവൽ ഏതാണ്? അപ്പം എനിക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ കാണാം വീണ്ടും ഇവിടെ ഡൗൺ ആയിട്ടുള്ള ഈ ഏരിയയാണ്. അപ്പം ഞാൻ ഇവിടെ ഒരു അടുത്ത ലൈൻ വരച്ചു. അപ്പോൾ ഇനി അതിനുശേഷം താഴെയുള്ള ലൈൻസ് ഏതാണ്? താഴെയുള്ള ലൈൻസ് എനിക്ക് നോക്കിയപ്പോൾ കിട്ടിയത് ഇവിടെ ഒരു ലൈൻ കിട്ടി. അതായത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്, ഇവിടെ ഒരു റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു ലൈൻ എടുത്തു. ഞാൻ റെസിസ്റ്റൻസ് അപ്പോഴും കുറച്ച് അങ്ങോട്ട് മാറിപ്പോണ്ട് എന്ന് ക്ഷമിക്കുന്നു. അതിനുശേഷം അടുത്ത ലൈനെ നോക്കി, അടുത്ത ലൈൻ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ലൈൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് അടുത്ത ലൈൻ എനിക്ക് കിട്ടിയത്. കാരണം ഇവിടെ ഒരു റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്, ഇവിടെ ഒരു റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്, പിന്നെ ഇവിടെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് ഇന്നത്തെ ലൈൻസുകൾ മനസ്സിലായി. ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ ലൈൻസുകൾ, സപ്പോർട്ട് മെയിൻ ഏരിയാസ്. അതിനുശേഷം 5 മിനിറ്റ്സ് ഇട്ടു. 5 മിനിറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫസ്റ്റ് 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് ഫസ്റ്റത്തെ റെസിസ്റ്റൻസ് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വ്യൂവിനെ അവിടെ വെക്കാം. അടുത്തൊരു റെസിസ്റ്റൻസ് വരെ നിങ്ങൾക്ക് ടാർഗറ്റ് റൺ ചെയ്യിക്കണം. ഇതാണ് പ്ലാനിങ്. അപ്പോൾ ഈ ഒരു പ്ലാൻ പ്രകാരം നിങ്ങൾ ട്രേഡ് എടുത്തു, ആ ട്രേഡ് ലോസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിർത്താം. കാരണം നിങ്ങൾ ഒരു സ്റ്റോക്ക് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഫസ്റ്റത്തെ ഒരു സ്റ്റോക്ക് നിങ്ങൾ അതിൻ്റെ പ്രോപ്പർ പ്ലാനിങ്ങിലൂടെ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്താൽ മതിയോ. ഇനി ഇത് പെർസെൻറ്റേജ് വൈസ് ചേഞ്ച് ആയത്. ഇനി നമുക്ക് വേണമെങ്കിൽ വാല്യൂ, അതായത് വാല്യൂ എന്ന് പറയുന്നത് ആ ഒരു പ്രീ ഓപ്പൺ മാർക്കറ്റിൽ എത്രയും കൂടുതൽ ലാക്സ് ഓഫ് ഷെയർസ് എമൗണ്ട് ഷെയർസ് ട്രേഡ് ആയിട്ടുള്ള കാര്യം നോക്കണമെന്നാണ് ഈ വാല്യൂസ് എന്നുള്ള എമൗണ്ട്. നമുക്ക് അങ്ങനെ സ്റ്റോക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വാല്യൂസ് സെലക്ട് ചെയ്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇന്നത്തെ ദിവസം TGS ആണ്. അപ്പോൾ അതിനുശേഷം പവർ ഗ്രിഡ്. റിലയൻസ് എപ്പോഴും ഒരു ടോപ്പിൽ വന്ന് കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് റിലയൻസും TGS ഒക്കെ വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. എന്നാലും ഇപ്രാവശ്യം ഞാൻ TGS തന്നെ പറയാം. TGS ഇങ്ങനെ വാല്യൂസ് ഓഫ് ലാക്ക് എൻ്റെ നമ്മൾ ഷോർട്ട് ചെയ്തതിന് ശേഷം പെർസെൻറ്റേജ് ഓഫ് ചേഞ്ച് ആ ഒരു ഓർഡറിൽ നോക്കാം. അപ്പോൾ ഒരു 1% മേലെയുള്ളവർക്ക് നമുക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഫസ്റ്റത്തത് 1, പിന്നത്തത് 1.73. അപ്പോൾ പവർ ഗ്രിഡ് ഓൾറെഡി ഞാൻ പറഞ്ഞു നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സാമ്പിൾ കൂടി നമുക്ക് എടുത്ത് നോക്കാം. TCS ആദ്യം ഞാൻ ചാർട്ടിൽ ഇടാൻ പോവാണ്. TCS ഇട്ടതിന് ശേഷം ഞാൻ എവിടെയാണ് ഓപ്പൺ ചെയ്യണമെന്ന് നോക്കി. ഫൈനൽ പ്രൈസ് 3350.9. അപ്പോൾ 3351 എടുക്കാം. 3351 ഞാൻ നോക്കി. ആ ഏരിയയിൽ ഞാനൊരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു. അതിനുശേഷം ഞാൻ 1 അവർ ക്യാൻഡിൽ ഇട്ടു. 1 അവർ ക്യാൻഡിൽ ഇട്ട് ഞാൻ നോക്കി. 1 അവർ ക്യാൻഡിൽ ഇട്ട് നോക്കിയപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും അതൊരു ഓൾ ടൈം ഹൈ ആണ്. കാരണം ഇതിനു മുന്നേ ഇത്രയും മേലേക്കും ഈ അടുത്തൊന്നും ഈ സ്റ്റോക്ക് പോയിട്ടില്ല. അതായത് ഓൾ ടൈം ഹൈ ആണ്. അപ്പോൾ അതിന് മേലേക്ക് ബ്രേക്ക് ആണെങ്കിൽ സ്റ്റോക്ക് നല്ല മൂവ്മെന്റ് നടത്താനും എന്നാൽ അതിൽ നിന്ന് താഴേക്ക് വരാണ് ആ ഓൾ ടൈം ഹൈയിൽ സ്റ്റോക്കിന് മേലേക്ക് പോകാനുള്ളൊരു പവർ ത്രസ്റ്റ് ഇല്ലെങ്കിൽ താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് താഴേക്കുള്ള ട്രേഡും വളരെ സാധ്യതയുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്ത റെസിസ്റ്റൻസ് ഏരിയ നോക്കും. അതിൽ നിന്ന് താഴേക്ക് വന്നതിന് എവിടെയാണ് റെസിസ്റ്റൻസ് എടുക്കാൻ സാധ്യത, അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അടുത്ത റെസിസ്റ്റൻസ് എടുക്കാൻ കാരണം സ്ഥലം ഇവിടെയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും റെസിസ്റ്റൻസ് എടുക്കേണ്ടത്. അപ്പോൾ അവിടെ ഒരു ലൈൻ വരച്ചു. അതിനുശേഷം നെക്സ്റ്റും വേണമെങ്കിൽ ഒരു ലൈൻ കൂടി വരയ്ക്കാം. ആ ഒരു ലൈൻ നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ റെസിസ്റ്റൻസ് എടുക്കേണ്ടത്, ഇവിടെ റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്, ഇവിടെ റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്. അങ്ങനെ 3 ലൈൻ വരച്ചു. അപ്പോൾ നിങ്ങളുടെ ട്രേഡിംഗ് പ്ലാൻ ആയി. ട്രേഡിംഗ് പ്ലാൻ ആയതിനു ശേഷം 5 മിനിറ്റ്സ് ഇടാം, വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കാം സ്റ്റോക്ക് എന്താണ് ചെയ്യണത്. സ്റ്റോക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഓൾ ടൈം ഹൈയുടെ മേലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും പിന്നെ താഴേക്ക് വരുന്നത് VWAP-നെ റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ സെല്ല് ചെയ്യുക, കുറച്ച് മേലെ സ്റ്റോപ്പ് ലോസ് ഇടാം, ടാർഗറ്റ് ഫസ്റ്റത്തത്. അതിനുശേഷം കൂടുതൽ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയും നേടിയ ലാഭം നഷ്ടപ്പെടുത്താനുള്ള ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ സെക്കൻഡ് ടാർഗറ്റ് വരെയും വെയിറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻട്രാഡേ പ്രീ ഓപ്പൺ മാർക്കറ്റ് ഉപയോഗിച്ചിട്ട് സ്റ്റോക്ക് സെലക്ട് ചെയ്തിട്ട് പ്ലാനിങ് ചെയ്തിട്ട് ട്രേഡ് ചെയ്തത്. അപ്പോൾ ഇതിലെന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർ ട്രേഡ് വരില്ല. നിങ്ങൾ 1-2 സ്റ്റോക്ക് ഒരു ദിവസം ട്രേഡ് ചെയ്തു, ഒരു സ്റ്റോക്ക് തന്നെ ട്രേഡ് ചെയ്താൽ മതി. അത് നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ നിങ്ങൾക്ക് ട്രേഡ് കിട്ടില്ലെങ്കിൽ അന്ന് ട്രേഡ് ചെയ്യേണ്ട. അപ്പോൾ മന്ത്ലി നിങ്ങൾ പ്രോഫിറ്റബിൾ ആവും, ഇയർലി നിങ്ങൾ പ്രോഫിറ്റബിൾ ട്രേഡറായി മാറുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഈസിയസ്റ്റ് വേ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരുപാടുണ്ട്, ചാനൽസ് കാണുന്നവരുണ്ട്, എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറയുക. ഓക്കെ, അപ്പോൾ താങ്ക് യു സോ മച്ച് ഫ്രണ്ട്സ്.